ഗുരുകരണത്തിലേക്ക് സ്നേഹവന്ദനം. മാർ തെരേസയെ കാണാനായിട്ട് കേരളത്തിൽ നിന്ന് ഒരു വൈദികനെത്തി. അവിടെയുള്ള മലയാളി സഹോദരിമാർ ഈ വൈദികനെ അമ്മയുടെ അടുക്കൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അവരിങ്ങനെയാണ് പറഞ്ഞത്, ഇത് കേരളത്തിൽ നിന്നുള്ള നല്ല രചന, ഇറ്റ്സ് എ ഗുഡ് പ്രീസ് ഫ്രം കേരള. അമ്മ പതുക്കെ ഇങ്ങനെ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു, ഡോണ്ട് കോൾ ഇറ്റ് ഗുഡ്, കോൾ ഇറ്റ് ഹോളി. നല്ലതെന്ന് പറയണ്ട, വിശുദ്ധ എന്ന് പറയുക. പക്ഷേ കാണെ നമ്മുടെ പദാവലിയിൽ നിന്ന് ഇങ്ങനെ കാണാതെ പോകുന്ന ഒരു വാക്കാണ് വിശുദ്ധി. നമ്മൾ തീരെ ഉപയോഗിക്കുന്നില്ല. പകരം നല്ലതെന്നൊക്കെയുള്ള വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. മക്കളോട് പോലും നമ്മൾ പറയും നല്ല മക്കളാവണം എന്നുള്ള. ഈ നല്ലതെന്നൊക്കെ പറയുന്നത് കുറച്ച് സോഫിസ്റ്റിക്കേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊരു വാക്കുകൂടിയാണ് തോന്നുന്നു. മനുഷ്യ കുറച്ചുകൂടി ഈ പ്രിറ്റൻഡ് ചെയ്യാൻ പഠിക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മുടെ കാലത്ത് നന്മയെ ഗണിക്കേണ്ടെന്ന് പോലും തോന്നുന്നുണ്ട്. കാരണം എല്ലാവരും വളരെ നന്മയോടുകൂടിയാണ് ഇപ്പോൾ പെരുമാറുന്നത്. വളരെ വിനയപൂർവ്വവും സഹിഷ്ണുതയോടെയൊക്കെയാണ് ഓരോരുത്തരും പെരുമാറുന്നത്. പക്ഷെ ഇതൊക്കെ ആന്തരികമായ വിശുദ്ധി എന്ന് പറയുന്നൊരു മാനദണ്ഡത്തിൻ്റെ സൂചനയാണെന്നുള്ളതിനെക്കുറിച്ച് സംശയമുണ്ട്. അപ്പോൾ അതിനേക്കാൾ ആഴമുള്ള ചില പദങ്ങളുമായി ബന്ധപ്പെട്ടാണ് അവിടുത്തെ സാധകർ നിലനിൽക്കേണ്ടതെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ക്രിസ്ത്യാനിറ്റി അതിൻ്റെ ആദിമ നൂറ്റാണ്ടുകളിൽ തങ്ങളെ തന്നെ വിശേഷിപ്പിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന പദം വിശുദ്ധർ എന്ന് പറഞ്ഞ വാക്കാണ്. നമുക്കറിയാം, ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാത്തരം ജീർണതകളുടെയും വിത്ത് ആ ആദിമ നൂറ്റാണ്ടുകളിലെ ക്രൈസ്തവ സമൂഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. എന്നിട്ട് എന്തുകൊണ്ടാണ് അവർ തങ്ങളെ വിശുദ്ധരെന്ന് വിളിക്കാനായിട്ട് ധൈര്യപ്പെട്ടത്? അവരുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ആസ്പിറേഷനായിരുന്നു. അതൊരു ഉള്ള കാര്യത്തെക്കാൾ കൂടുതലായിട്ട് സങ്കല്പിച്ച സ്വപ്നം കണ്ടൊരു കാര്യമായിട്ട് അവർ ഗണിച്ചിരുന്നു. പാവപ്പെട്ട കുറേ മനുഷ്യർ നമുക്ക് എപ്പോഴും ഓർമ്മിക്കണം. ക്രിസ്ത്യാനിറ്റി എന്നൊക്കെ പറയുന്ന ഇങ്ങനെ അടിമകളുടെ ഒരു മതമായിരുന്നു. റോമിൽ ആദ്യമൊക്കെ ഈ ക്രിസ്ത്യാനിറ്റിലോട്ട് വന്നത് വെറുതെ കൂലിപ്പണിക്കാരും അടിമകളുമായിരുന്നു, പേര് പോലും ഇല്ലാത്ത അടിമകളായിരുന്നു. എന്നിട്ട് അവരെ തന്നെ വിശേഷിപ്പിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന പദമായിരുന്നു വിശുദ്ധർ. അത് പിന്നീട് ഇങ്ങനെ അവിശുദ്ധിയുടെയൊക്കെ അഴിഞ്ഞാട്ടങ്ങൾ സംഭവിച്ചിരുന്ന സംസ്കാരത്തിൽ നിന്ന് പോലും അവരെ തങ്ങളെ അഭിസംബോധനായിട്ട് ആ വാക്ക് ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ട് കൊറിന്തോസ് എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ആ കച്ചവടത്തിൻ്റെ കമ്പോളത്തിൻ്റെ ഇടവ. ഏതൊരു കമ്പോളവുമായിട്ട് ബന്ധപ്പെട്ട് സംഭവിക്കാവുന്ന എല്ലാത്തരം ആ സാംസ്കാരികമായ ആ ഒരു അപഘാതികളുമൊക്കെ ആ സംസ്കാരവുമായി ബന്ധപ്പെടുത്തി നമുക്ക് വായിക്കാവുന്നതും കണ്ടെത്താവുന്നതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് അവരെ തന്നെ വിശുദ്ധരെന്ന് വിളിച്ചിരുന്നത്? ഒരു സഭ വേറൊരു സഭയ്ക്കൊക്കെ കത്തെഴുതുമ്പോൾ തുടങ്ങുന്ന ഇങ്ങനെയാണ് ഇന്നയെടുത്ത വിശുദ്ധരെ അഭിവാദ്യം ചെയ്യുന്നു. പൗലോസിന്റെ ലേഖനങ്ങളിലും നടപടി പുസ്തകങ്ങളിലൊക്കെ ഇത് വളരെ കൃത്യമായിട്ട് നമ്മൾ കാണുന്ന ഒരു പരാമർശം. പൗളിയൻ ലേഖനങ്ങളൊക്കെ വായിച്ച് കുറച്ച് ഊർജം കിട്ടിയിട്ട് ഒരിക്കൽ ഞാൻ ഓർക്കുന്നു, ഞാനൊരു കൺവെൻഷൻ ആരംഭിച്ചത് ഇങ്ങനെയാണ്. ഞാൻ ആലപ്പുഴക്കാരനാണ്. അതുകൊണ്ട് കൺവെൻഷൻ സംഭവിക്കുന്നത് കണ്ണൂരില്ല. ഞാൻ തുടങ്ങിയത് ഇങ്ങനെയാണ്, ആലപ്പുഴയിലെ വിശുദ്ധർ കണ്ണൂരിലെ വിശുദ്ധരെ അഭിവാദ്യം ചെയ്യുന്നു. ഈ ഉറങ്ങിയവർ പോലും ഞെട്ടിയണി ചിരിച്ചിട്ട് വീണ്ടും ഉറങ്ങി. കാരണം അടുത്ത കാലത്തായിട്ട് ഇങ്ങനെ ഒരു ഫലിതം കേൾക്കാത്ത മട്ടില്ല. അത്രയും ഫലിതമാകുന്ന ഒരു വാക്കായി മാറുന്നുണ്ട് വിശുദ്ധി. നമുക്ക് എന്തുകൊണ്ട് ഇത്തരം ചില പദങ്ങളെ തിരികെ പിടിച്ചുകൂടാ? ബൈബിളുടനീളം അതിലേക്കുള്ള ചില ക്ഷണമുണ്ട്. അല്ലെങ്കിൽ ബൈബിളിൻ്റെ ആത്യന്തികമായ ക്ഷണം അതിലേക്കാണ്. അത്ര നന്നായിട്ടാണ് ബൈബിൾ പറയുന്നത്, ബി ഹോളി ബിക്കോസ് ഐ ആം ഹോളി. നിങ്ങൾ വിശുദ്ധരായിരിക്കും, ഞാൻ ഹോളിയാണ്. ഞാൻ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? വിശുദ്ധിയിലായതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ നിൽക്കാനേ പറ്റൂ. എന്തുകൊണ്ടാണ് ബൈബിൾ പറയുന്നത് ദൈവം മനുഷ്യനെ തൻ്റെ ഛായയിലും സദൃശ്യയിലും സൃഷ്ടിച്ചു? ദൈവത്തിൻ്റെ ഛായ സദൃശ്യം എന്നൊക്കെ പറയുന്ന ഒത്തിരി ധ്യാനം ആവശ്യമുള്ള ഒരു വിഷയമാണ്. എന്നാലും നിശ്ചയമായിട്ട് അതിനകത്ത് ഒരു സൂചന എന്ന് പറയുന്നത് ആ ദൈവം ഹോളിയായിരിക്കുന്ന കണക്ക് നമ്മൾക്കും ഹോളിയായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വലിയൊരു ഇൻവിറ്റേഷൻ, വലിയൊരു ക്ഷണമുണ്ട് ഈ വിശുദ്ധിയിലേക്ക്. ക്രിസ്തുവൊക്കെ തന്നെ വീണ്ടും പിറക്കുക എന്നൊക്കെ പറയുന്നത് അവനവൻ്റെ തന്നെ വിശുദ്ധിയിലേക്ക് മടങ്ങിപ്പോകാൻ, എത്തിക്കലായ മനുഷ്യരാകാൻ വേണ്ടിയോ ആ പൊളൈറ്റായ മനുഷ്യരാകാൻ വേണ്ടിയുള്ള ക്ഷണമൊന്നുമല്ല, മറിച്ച് അടിസ്ഥാന ശുദ്ധി നിഷ്കളങ്കതയുമുള്ള ഒരു കാലത്തെ അവിടെ വിഭാവനം ചെയ്തു. അത് വളരെ സാധ്യമാണെന്ന് നമുക്കറിയാം. അടുത്ത ദിനങ്ങളിൽ കേരളത്തെ വളരെ പേരുകേട്ട വളരെ പ്രകാശമുള്ള ഒരു ആശ്രമത്തിൽ പോകാനായിട്ട്, അവിടുത്തെ സത്സംഗത്തിൽ പങ്കുചേരാനായിട്ടുള്ള ഒരു ഭാഗ്യമുണ്ടായി. ഒത്തിരി പേരുള്ള വസിക്കുന്നൊരിടവാ. അപ്പം ഇങ്ങനെ ഓരോ മനുഷ്യരെയും കാണുമ്പോൾ നമുക്ക് തോന്നുന്നു ഇത് വിശുദ്ധരായ മനുഷ്യരാണ്. അവരുടെ ആ നിഷ്കളങ്കത, അവർ പുലർത്തുന്ന ആ ഒരു സൗമ്യത, അവരുടെ മിഴികളിലെ പ്രകാശം, ഇതൊക്കെ അങ്ങനെ എന്തിക്കാണ് നമ്മളെ പ്രേരിപ്പിക്കുന്നത്? ഉദാഹരണത്തിനായിട്ട് ഞാൻ ശ്രദ്ധിച്ചു, ഇങ്ങനെ വെള്ളം ഒഴിച്ചു തരുന്ന ഒരു മോനുണ്ട്. ആ വെള്ളയൊക്കെ കൊടുത്തിട്ട് ആ ചെറിയ മോന് പോലും വാസ്തവത്തിൽ നമുക്ക് കൊടുക്കാവുന്ന വിശേഷണം വിശുദ്ധൻ എന്ന് പറഞ്ഞ വിശേഷണം. അപ്പം ഇങ്ങനെ ഏതൊരു ഗുരു പാരമ്പര്യങ്ങളിലും
ആ ഗുരുക്കന്മാർ ആത്യന്തികമായിട്ട് നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് ഈ അടിസ്ഥാനമെന്ന് പറയുന്ന ചില നിഷ്കളങ്കതയിലേക്കുള്ള മടങ്ങിപ്പോക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷണമൊക്കെ നമ്മൾ ഗൗരവമായിട്ട് എടുക്കേണ്ടതുണ്ട്. അതിനെ അവഗണിച്ചുകൊണ്ട്, അതിനെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് ഒരാളുടെയും ആന്തരിക ജീവിതം അധികം കാലം പോവുകയില്ല. ഡോൺ കോൾ ഇറ്റ് ഗുഡ്, കോൾ ഇറ്റ് ഹോളി. മക്കളോടൊക്കെ പറയണം, നല്ല മക്കളാകാനല്ല, വിശുദ്ധരായ മക്കളാകാനായിട്ടുള്ള ക്ഷണം നിങ്ങൾക്കുണ്ട്. ക്രിസ്തു ഈ വിശുദ്ധിയൊക്കെ തൻ്റെ ഏറ്റവും വലിയ മാധ്യസ്ഥം പോലുമായിട്ട് എടുക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് ക്രിസ്തു അവസാന കാലങ്ങളിൽ മാധ്യസ്ഥ പ്രാർത്ഥന എന്നൊക്കെ പറയുന്ന നടത്തുന്ന അങ്ങനെയാണ്. പിതാവേ, ഇവരെ ശുദ്ധീകരിക്കാൻ വേണ്ടി എന്നെ തന്നെ ശുദ്ധീകരിക്കുന്നു. നമ്മളെല്ലാവരും ഏതെങ്കിലും തരത്തിലൊക്കെ ഇങ്ങനെ മാധ്യസ്ഥ പ്രാർത്ഥനയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ്. അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നവരുടെ മാധ്യസ്ഥം മാത്രം. ആരെങ്കിലും ആ ചങ്കി കൈവച്ച് പറയട്ടെ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അവർക്ക് വേണ്ടിയാണെന്ന്. എല്ലാവരും പ്രാർത്ഥിക്കുന്ന ഇങ്ങനെ ബാക്കിയുള്ളവർക്ക് വേണ്ടിയാണ്. ആ ഉറ്റവർക്ക് വേണ്ടി, പ്രിയമുള്ളവർക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, സ്നേഹിതർക്ക് വേണ്ടി, കുറെ കൂടി വെട്ടം കിട്ടിയവർ ഈ പ്രപഞ്ചത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാവരും ഏർപ്പെടുന്ന പ്രാർത്ഥന ഇൻ്റർസെഷൻ എന്ന് പറയുന്ന ഒരു പ്രാർത്ഥനാ രൂപത്തിലാണ്. അങ്ങനെയെങ്കിൽ എന്താണ് ഒരാൾ ഏറ്റവും നല്ല ഇൻ്റർസെഷൻ്റെ രൂപം എന്നൊക്കെ പറയുന്നത്? അത് അവനവൻ്റെ തന്നെ വിശുദ്ധിയാണ്. പിതാവ് ഇവരെ ശുദ്ധീകരിക്കാൻ വേണ്ടി ഞാൻ എന്നെ തന്നെ ശുദ്ധീകരിക്കുന്നു. അപ്പോൾ വിശുദ്ധിയിലേക്ക് ഉള്ള ആ ഒരു ക്ഷണത്തെ ഗൗരവമായിട്ട് എടുക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ഒരു പോസിബിലിറ്റിയാണ് ഈ വിശുദ്ധി എന്ന് പറയുന്നത്. ഒരാൾ ആരും ആരംഭിക്കുന്ന അതിനകത്തുനിന്നല്ല. വിശേഷിച്ച് നമുക്ക് ഈ ഒരു സുവിശേഷ ധർമ്മത്തിലൂടെ കടന്നു പോകുമ്പോൾ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും, ഒരാളും ആരംഭിച്ച വിശുദ്ധനായിട്ടല്ല. എല്ലാവരും ഇങ്ങനെ പാളിയ മനുഷ്യരാണ്. മത്തായി എന്ന് പറയുന്ന ആ ഒരു ചുങ്കക്കാരൻ, അല്ലെങ്കിൽ ഗണികളായ ചില സ്ത്രീകൾ ആ സമൂഹത്തിൽ വല്ലാതെ ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, സമൂഹം കൃത്യമായിട്ട് ഇങ്ങനെ ഒഴിവാക്കി ചില മനുഷ്യർ. ഇവരൊക്കെ തുടങ്ങുന്നത് ഇതിനകത്തുനിന്നല്ല. അവിടെ പൗലോസ് പറയുന്നത് നമ്മൾ ആരും ആരംഭിച്ച അത്ര നല്ലവരായിട്ടല്ല, പക്ഷെ നമ്മൾ എത്തിയത് ഈ പ്രകാശത്തിലേക്കാണ്. ഉദാഹരണത്തിനായിട്ട് ആ പീലാത്തോസിനെ കുറിച്ചുള്ള ആ ഒരു ലെജൻഡ് പോലും എടുക്കുക. പീലാത്തോസ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ക്രിസ്തുവിൻ്റെ മരണത്തിന് കാരണമായ മനുഷ്യൻ, ക്രിസ്തുവിനെ കഴുമരത്തിലേക്ക് എറിഞ്ഞു കൊടുക്കുന്ന ഈ മനുഷ്യൻ, എന്നിട്ട് ആ കഴുമരത്തിലേക്ക് എറിഞ്ഞു കൊടുത്തതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം പോലും ഏറ്റെടുക്കാൻ തയ്യാറാകാത്ത വിധത്തിൽ ഇങ്ങനെ വല്ലാത്ത ധാർഷ്ട്യമുള്ള മനുഷ്യനാണ്, കഴുകി മാറുന്ന മനുഷ്യനാണ് പീലാത്തോസ്. എന്നിട്ട് ഓർമ്മിച്ചുകൊള്ളണം, ഇയാളെക്കുറിച്ചുള്ള പാരമ്പര്യം ഇതാണ്. കോപ്റ്റിക് ചർച്ചിൽ ഈ മനുഷ്യനെ വിളിക്കുന്ന വാക്ക് സെയിന്റ് എന്നാ. അവരവരുടെ വിശുദ്ധരായിട്ട് എണ്ണുന്ന ഒരാൾ നിശ്ചയമായിട്ട് ഈ പീലാത്തോസാണ്. ഇങ്ങനൊരു പോസിബിലിറ്റി ഉണ്ടെന്നുള്ളൊരു സദ്വാർത്ത ക്രിസ്ത്യാനിറ്റി ഭൂമിയോട് പറഞ്ഞു കൊടുക്കുന്നത്. നിങ്ങൾ എങ്ങനെ ആരംഭിച്ചാലും നിങ്ങൾക്ക് എത്താവുന്ന ഒരിടത്തിൻ്റെ പേര് യുവർ പോസിബിൾ, യുവർ ബെസ്റ്റ് പോസിബിലിറ്റി. അതുകൊണ്ടൊക്കെയാണല്ലോ ഈ ചില ഒരു ഇംഗ്ലീഷ് നാടോടി കഥയുണ്ട്. ഇങ്ങനെ ആടുകളെ മോഷ്ടിച്ചുകൊണ്ടിരുന്നൊരു ചെറുപ്പക്കാരുണ്ടായിരുന്നു. നിശ്ചയമായിട്ടും ഒരു ദിവസം അയാളെ പിടികൂടിയേ പറ്റൂ. അയാൾ നാട്ടുകാർ കൂടി പിടികൂടി കഴിഞ്ഞപ്പോൾ അവരുടെ ഇടയിലുള്ള ഒരു ശിക്ഷ അതിൽ പ്രാകൃതമായൊരു ശിക്ഷയാണ്. നെറ്റിത്തടങ്ങളിൽ ചെയ്ത തെറ്റിൻ്റെ ആ ഒരു സൂചന ഇങ്ങനെ പച്ചകുത്തി ഇടുക എന്ന് പറയുന്ന രീതിയാണ് അവരുടേത്. അതുകൊണ്ട് അവരെ നാട്ടുകാരെല്ലാം കൂടി ചേർന്നിട്ട്, ഗ്രാമീണെല്ലാം കൂടി ചേർന്നിട്ട് ഈ മനുഷ്യൻ നെറ്റിത്തടത്തിൽ ആട് മോഷ്ടിച്ചയാളെന്നതിൻ്റെ സൂചനയായിട്ട് എസ് എന്ന് പറഞ്ഞൊരു അടയാളം രേഖപ്പെടുത്തി. പക്ഷെ ഇതോടുകൂടി ഈ മനുഷ്യൻ്റെ ജീവിതം ഒന്ന് വഴിമാറാൻ പോവുകയാണ്. ഒരിക്കലും ആടുകളെ മോഷ്ടിച്ചിരുന്ന ഈ മനുഷ്യൻ ഇങ്ങനെ ആടുകളെ സ്നേഹിക്കാനും അതിനെ സംരക്ഷിക്കാനും ഒക്കെ ആയിട്ട് വല്ലാതെ ശ്രദ്ധ കാണിക്കുക. ഒരു സ്വാഭാവികമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ സകലമാന പരിപാടികൾ അറിയാവുന്നത് കൊണ്ട് ഇയാൾ ആടുകൾക്ക് കാവലിരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. കണക്കാണ് ഈ മനുഷ്യൻ ആടുകളുടെ വലിയ സ്നേഹിതനും സംരക്ഷകനും ഒക്കെ ആയിട്ട് മാറി. അങ്ങനെ അയാൾക്ക് വാർദ്ധക്യമാകുമ്പോൾ അയാളെ ചുളിവ് വീണ നെറ്റിത്തടത്തിൽ ആ പഴയ പച്ചകുത്ത് കിടപ്പുണ്ട്, എസ് എന്നുള്ളത്. ഇപ്പോൾ ചെറിയ മക്കൾ പ്രായമുള്ള അമ്മമാരോട് അല്ലെങ്കിൽ തങ്ങളുടെ എന്ത് ചെയ്യുന്നുണ്ട് മുതിർന്നവരോട് ചോദിക്കും, എന്താ അമ്മ ആ അടയാളം, ആ പച്ചകുത്തി അടയാളം, എസ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം? അമ്മമാർ കണ്ണു നിറഞ്ഞുകൊണ്ട് മക്കളോട് പറയും, മക്കളെ സെയിൻ്റ് എന്നാ, യെസ്. അപ്പം അങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷൻ, അങ്ങനെ ഒരു മെറ്റഫോർഫിസ് ഒക്കെ ഇങ്ങനെ സാധ്യമാണെന്ന് ക്രിസ്ത്യാനിറ്റി ഭൂമിയോട് പറഞ്ഞു കൊടുത്തു. എങ്ങനെ നിങ്ങൾ ആരംഭിച്ചാലും നിങ്ങൾക്ക് എത്താവുന്ന ഒരു ദൂരത്തിൻ്റെ പേരാണ് ഈ പറയുന്ന വിശുദ്ധി എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്താ ഈ വിശുദ്ധർ എന്ന് പറയുന്ന പദം കൊണ്ട് അർത്ഥമാക്കുക? എങ്ങനെ നമ്മളൊരാളെ തിരിച്ചറിയുന്നത്? എനിക്ക് പലപ്പോഴും തോന്നുന്നു ഇങ്ങനെ ഭൂമിയിലെ ദൈവത്തിൻ്റെ പൗരനയാൾ. ആ ഒരു വാക്ക് ആ ഹെമിംഗ്വേയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ സമകാലീന എഴുത്തുകാരൻ പറയുന്നതാണ്. ഹെമിംഗ്വേ കൃത്യമായ ദൈവവിശ്വാസം പോലും ഉണ്ടായിരുന്ന ഒരാളാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ആത്മഹത്യയിലാണ് അയാളുടെ കാര്യങ്ങൾ അവസാനിക്കുന്നത്. അപ്പം അങ്ങനെ കാര്യമായിട്ടിങ്ങനെ അങ്ങനെ ഒരു ദൈവ സങ്കല്പമൊക്കെ ഉള്ളൊരു മനുഷ്യൻ പോലുമല്ല. എന്നിട്ടും അദ്ദേഹത്തെ രേഖപ്പെടുത്താനായിട്ട്, അടയാളപ്പെടുത്താനായിട്ട് അദ്ദേഹത്തിൻ്റെ കാലത്ത് ഒരു എഴുത്തുകാരൻ കണ്ടെത്തിയ ആ പ്രയോഗത്തെ നമ്മൾ ശ്രദ്ധിക്കുക. ഹെമിംഗ്വേ ഭൂമിയിലെ ദൈവത്തിൻ്റെ പൗരനായിരുന്നു. പലപ്പോഴുമെങ്കിലും ഒക്കെ ഈ ഒരു ഇരട്ട പൗരത്വമുള്ള മനുഷ്യരാണെന്ന് നമ്മൾ സങ്കല്പിക്കുന്നത് നല്ലതാണ്. ഈ ഭൂമിയിലൂടെ വ്യാപരിക്കുമ്പോൾ പോലും നമുക്ക് വേറൊരു നാടുമായിട്ട്, വേറൊരു മൂല്യക്രമവുമായിട്ട്, വേറൊരു പ്രകാശവും ഒക്കെ ആയിട്ട് ബന്ധമുണ്ടെന്ന് തോന്നിപ്പിക്കേണ്ടല്ല. അത് നന്നായിട്ട് ഉപയോഗിക്കുന്ന പൗലോസ് ഇരട്ട പൗരത്വം എന്ന് പറഞ്ഞ വാക്കാണ്. കാരണം അത് അയാളുടെ തന്നെ ഒരു ചരിത്രം. പൗലോസിന് ഈ ഇരട്ട പൗരത്വം ഉണ്ടായിരുന്നു. ബൈ ബർത്ത് അയാൾ ഈ എന്ത് ചെയ്യുന്നുണ്ട്, ഈ കൃത്യമായിട്ട്
ആ യഹൂദ പാരമ്പര്യത്തിലുള്ള മനുഷ്യനാണ്. പക്ഷേ ഈ മനുഷ്യൻ അതേ സമയത്ത് തന്നെ റോമൻ പൗരൻ കൂടിയാണ്. അങ്ങനെ ഒരു വിചാരണ വേളയിൽ തൻ്റെ റോമൻ പൗരത്വം വെളിപ്പെടുത്തിക്കൊണ്ട് ഇയാളെ വിധിക്കാൻ പോകുന്ന സഹസ്രാധിപൻ ഈ മനുഷ്യൻ വല്ലാതെ പരിങ്കലിലാക്കുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു റോമൻ പൗരനെ മേലെ വിധിക്കാനായിട്ട് പറ്റുക എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പം അത് തന്നെ ആ ഒരു അനാലജി കൃത്യമായിട്ട് പൗലോസ് ജീവിതത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ ആയിരിക്കുമ്പോഴും നിങ്ങൾക്ക് ഏതോ ഒരു ദേശത്തിൻ്റെ പൗരനെ കണക്ക് ജീവിക്കാനായിട്ട് പറ്റും. ഭൂമിയിലെ ആ ദൈവത്തിൻ്റെ പൗരനെ കണക്ക് ജീവിക്കുന്ന ചില മനുഷ്യരുണ്ട്. എങ്ങനെ നമ്മളവർ തിരിച്ചറിയണത്? ഒന്ന് രണ്ട് സൂചനകൾ വെറുതെ ഒന്ന് ഈ സന്ധ്യ ഓർമ്മിച്ചെടുക്കുന്നതല്ല. ഒന്ന്, ഇവർ പുലർത്തുന്ന ഡിഫറൻസ്. വിശുദ്ധി എന്ന് പറയുന്ന ആ ഒരു പദത്തിൻ്റെ ആ ഒരു റൂട്ട് എത്തിമോളജിയൊക്കെ പരിശോധിച്ച് ചെല്ലുമ്പോൾ ഹജിയോസ് എന്ന് പറഞ്ഞൊരു വാക്ക് കിട്ടുന്നുണ്ട്. ഹജിയോഗ്രഫി എന്നൊക്കെ പറഞ്ഞെന്നാൽ ഈ സയൻസിൻ്റെ ചരിത്രത്തെ വിളിക്കുന്ന വാക്കാണ് ഹജിയോഗ്രഫി. അങ്ങനെ ഒരു സാഹിത്യശാഖ പോലും ഉണ്ട്. ലൈബ്രറികളിലൊക്കെ നമുക്ക് അങ്ങനെ ഒരു ലേബിൾ കാണാം, ഹജിയോഗ്രഫി. സയൻസ് നമുക്കറിയാം. നിറയെ വിശുദ്ധരുടെ, എണ്ണിയാത്തീരാത്ത വിശുദ്ധരുടെ കഥകളുള്ള ഒരു പാരമ്പര്യം ഈ പറഞ്ഞൊരു പ്രത്യേക ധർമ്മത്തിലുണ്ട്. അതിങ്ങനെ എവിടം തൊട്ടൊക്കെ ആരംഭിക്കുന്നു, ഇങ്ങനെ പേരിടാ ഇല്ലാത്ത ചെറിയ കുഞ്ഞുങ്ങൾ തൊട്ട്, ഹോളി ഇന്നസെൻസ് എന്നൊക്കെ പറയുന്ന വിശുദ്ധരെ, ക്രിസ്തുവിന് പകരം കൊല്ലപ്പെട്ട ചില കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടം തൊട്ട് കഠിനമായ നിഷ്ഠകളിലൂടെ കടന്നുപോയ എന്തുമാത്രം തരം മനുഷ്യർ, എന്തുമാത്രം ടിപ്പിക്കലായ മനുഷ്യർ, എന്തുമാത്രം സ്പെസിമെൻ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടാവുന്ന മനുഷ്യരൊക്കെ ഉള്ളുന്ന ഒരു വലിയൊരു സമൂഹത്തിൻ്റെ പേരാണ് വിശുദ്ധർ. അവരുമായിട്ട് ബന്ധപ്പെട്ട ചരിത്രങ്ങളെയൊക്കെ വിളിക്കുന്ന വാക്കാണ് ഹജിയോഗ്രഫി. ഈ ഹജിയോ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം ഇതാണ്, ബീങ് ഡിഫറെൻറ്റ്. ഒരാളിങ്ങനെ കുറച്ചിങ്ങനെ ഡിഫറൻ്റായിട്ട് ജീവിക്കുന്നതിന് വിളിക്കുന്ന വാക്കാണ് വിശുദ്ധി. കാരണം ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങൾ എങ്ങനെ വർത്തിക്കുമെന്ന് നിങ്ങളുടെ കാലത്തിന് ഒരു സൂചനയുണ്ട്, ഒരു ധാരണയുണ്ട്. അതിനകത്തുനിന്ന് മാറി നിങ്ങൾ നടക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടാവുന്ന വിശേഷണമാണ് ഈ വിശുദ്ധി എന്ന് പറയുന്ന വിശേഷണം. അത് ഡിഫറെൻറ്റ്. അത് കാരണം നമുക്കറിയാം, നമുക്ക് ആൻറ്റിസിപ്പേഷൻ ഉണ്ട്. ഈ മനുഷ്യൻ ക്ഷമിക്കില്ല, അല്ലെങ്കിൽ ഈ മനുഷ്യൻ ആസക്തിയിലേക്ക് വഴുതിപ്പോകും, ഈ മനുഷ്യൻ ഇത് ഗ്രാബ് ചെയ്യാൻ പോവുകയാണ്, ഈ മനുഷ്യൻ മത്സരിക്കാൻ പോവുകയാണ്, ഈ മനുഷ്യൻ വിട്ടുകൊടുക്കില്ല. ഇതൊക്കെയാണ് ഒരു സാധാരണ ഒരു ഹ്യൂമൻ കോണ്ടെക്സ്റ്റിൽ നമ്മൾ ചില മനുഷ്യരെക്കുറിച്ച് ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ അല്ല എന്ന് ഈ മനുഷ്യർ തെളിയിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നുന്നു നമ്മൾ വസിക്കുന്ന ഭൂമിയിലെ പൗരന്മാരല്ല, വേറെ തരത്തിലുള്ള പൗരന്മാരാണ്. വളരെ കൃത്യമായിട്ട് വേണമെങ്കിൽ ബൈബിളിൽ നിന്ന് 2 ഉദാഹരണം എടുക്കാവുന്ന. ഒന്ന് പഴയ നിയമത്തിലുള്ള ഉദാഹരണം. പഴയ നിയമത്തിലുള്ള ഉദാഹരണം വെച്ചെന്നാൽ ഭൂമിയിലെ ഏറ്റവും വലിയ ചതിപ്പെട്ട മനുഷ്യൻ്റെ പേരാണ് ഏസാവ്. എന്തൊരു ചതിയായി ഈ മനുഷ്യൻ കടന്നു പോകേണ്ടി വരുന്നത്. അതിങ്ങനെ സ്വന്തം സഹോദരൻ ഈ മനുഷ്യനെ ചതിക്കുക. ഓരോരോ കാലങ്ങളിൽ ഈ മനുഷ്യൻ ചതിച്ചിട്ടുണ്ട്. ഇങ്ങനെ പിറവി തൊട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഈ മനുഷ്യൻ്റെ കാലെ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നെന്ന അർത്ഥത്തിലാണ് ഈ യാക്കോബ് എന്ന പേര് പോലും അയാളുടെ സഹോദരന് വീഴുന്നത്. അവിടെ തൊട്ട് ആരംഭിക്കുന്ന മത്സരം പിന്നീട് ഒന്നുമില്ലാത്ത മനുഷ്യനാക്കി എടുക്കുന്നത് ഈ യാക്കോബാണ്. അത്രയും വലിയ ചതിയൊന്നും അതിലൂടെ ഒരു മനുഷ്യൻ കടന്നു പോയിട്ടുണ്ടാവില്ല. എന്നിട്ടോ ഇയാൾക്ക് പിന്നീട് കുറച്ച് പ്രകാശമൊക്കെ കിട്ടുമ്പോൾ ഇയാളുടെ സഹോദരനെ ഒന്ന് അഭിമുഖീകരിക്കണമെന്ന് ആവശ്യമുണ്ട്. പക്ഷെ അതിനുള്ള സ്ട്രെങ്ത് ഇയാൾക്കില്ല. കാരണം സ്വാഭാവികമായിട്ട് ഇങ്ങനെ മാപ്പ് കിട്ടാത്ത അപരാധത്തിൽ അതാണ് ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യൻ വരട്ടെ എന്ന് വെച്ചിട്ട് തൻ്റെ സഹോദരനെ അഭിമുഖീകരിക്കാനായിട്ട് തയ്യാറാവുകയാണ്. അയാൾ തൻ്റെ സഹോദരനെ കാണാനായിട്ട് പോകുന്ന രീതിയൊക്കെ ബൈബിൾ പറയുന്നുണ്ട്. തൊട്ടു മുമ്പായിട്ട് കുറേ അധികം ആടുമാടുകളുമായിട്ട് ഒരു സംഘം പോവുകയാണ്. സമ്മാനങ്ങൾ കാട്ടിയിട്ട് ഈ മനുഷ്യൻ എന്തെങ്കിലും ഈ മനുഷ്യൻ്റെ ആ ഒരു ക്രൗര്യത്തെയോ ആ പകയോ ഒക്കെയോ ഒന്ന് റിഡക്റ്റ് ചെയ്യാമെന്നൊരു സങ്കല്പത്തിലാണ് ഈ സമ്മാനങ്ങളുമായിട്ട് പോകുന്ന മനുഷ്യർ മുമ്പേ. എന്നിട്ടോ യാക്കോബ് വരുന്ന കേട്ട മാത്രയിൽ ഈ ആടുമാടുകൾക്കിടയിൽ സമ്മാനമൊക്കെ ആയിട്ട് വന്ന മനുഷ്യരുടെ അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഇങ്ങനെ ഏസാവ് ഓടി വരിക. ഓടി വന്നിട്ട് അവൻ്റെ കഴുത്തിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളെന്ത് വിചാരിക്കും? ഞെക്കിക്കൊല്ലണം. കാരണം അത്രയും പക വേണം ഈ മനുഷ്യന്. അയാളുടെ ജീവിതത്തെ ഒന്നുമല്ലാതാക്കി മനുഷ്യൻ ഈ പറയുന്ന ആളാണ്. പക്ഷെ അയാൾ അങ്ങനെയല്ല ചെയ്യണത്. അയാളിങ്ങനെ കഴുത്തിലോട്ട് വീണിട്ട് ഈ മനുഷ്യനെ ചുംബിക്കുക. അപ്പോൾ യാക്കോബ് തീരെ പ്രതീക്ഷിക്കാത്ത ഈ പ്രതികരണം കണ്ടിട്ട് യാക്കോബ് തൻ്റെ സഹോദരനെ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, നിന്റെ മുഖം ഇപ്പോൾ ദൈവത്തെ കണക്കിരിക്കുന്നു. ഒരു മനുഷ്യന് കിട്ടാവുന്ന ഇതിനേക്കാൾ വലിയ കോംപ്ലിമെൻ്റ് ഉണ്ടോ? എല്ലാത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുകയും എല്ലാത്തരം വൾണറബിലിറ്റിയിലൂടെയും എന്ത് ചെയ്യുന്നുണ്ട്, വിധേയപ്പെട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനെ നോക്കിയിട്ട് വേറൊരാൾ പറയുകയാണ്, നിന്റെ മുഖം ഇപ്പോൾ ദൈവത്തെ കണക്കാണ്. അപ്പം അപൂർവം ചില ഘട്ടങ്ങളിൽ ചില മനുഷ്യർ മറ്റേതോ ലോകത്തിൻ്റെതാണെന്നൊക്കെ നമുക്ക് തോന്നും. അവരെ വിളിക്കേണ്ട വാക്കാ വിശുദ്ധര്. പുതിയ നിയമത്തിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ഉദാഹരണം ക്രിസ്തുവുമായി ബന്ധപ്പെട്ടതാണ്. ക്രിസ്തുവിനെ വധിക്കാനായിട്ട് പോകുന്ന അല്ലെങ്കിൽ അതിന് ആരാച്ചാര അല്ലെങ്കിൽ ശതാധിപൻ, ഒരു 100 പട്ടാളക്കാരുടെ മേലധികാരിയാണ്. കാലാകാലങ്ങളായിട്ട് അയാൾ ഏർപ്പെടുന്ന കർമ്മം എന്ന് പറയുന്നത് മനുഷ്യ കഴിമരത്തിലേക്ക് എറിഞ്ഞു കൊടുക്കുക എന്നുള്ളത്. സ്വാഭാവികമായിട്ട് കഴിമരത്തിൽ എറിഞ്ഞു കൊടുക്കപ്പെടുന്ന ഒരാൾ എന്തൊക്കെ പ്രതികരിക്കും അല്ലെങ്കിൽ അയാളുടെ റെസ്പോൺസ് എന്തായിരിക്കും കുറിച്ച് നമുക്ക് ധാരണ ഉണ്ടാകും. അയാൾ എന്തെങ്കിലും ശപിക്കും, നിന്ദിക്കും, സകലമാന അനീതി നിറഞ്ഞ അതിനെയും വെല്ലുവിളിക്കും. ഇതൊക്കെയാണ് ഒരു സാധാരണ മനുഷ്യൻ ചെയ്യേണ്ടത്, കൊലമരത്തിലേറേണ്ട മനുഷ്യൻ ചെയ്യേണ്ടത്. പക്ഷെ അങ്ങനെയല്ലോ അയാൾ ചെയ്തത്.
ക്രിസ്തു അതല്ലല്ലോ ചെയ്തത്. തനിക്ക് എതിരായിട്ട് ഹൃദയം കഠിനമാക്കിയവർക്ക് വേണ്ടി ഇങ്ങനെ മാധ്യസ്ഥം പ്രാർത്ഥിക്കുക, പിതാവേ ഇവർ ചെയ്യുന്നത് ഇവർക്ക് അറിഞ്ഞുകൂടാ, ഇവരോട് പൊറുക്കണേ, അജ്ഞതയ്ക്ക് വേണ്ടി മാപ്പ് പറയുക, ഭൂമിയുടെ അജ്ഞതകൾക്ക് വേണ്ടി. എന്നിട്ടോ ദൈവമേ കൈവിട്ടെന്നൊക്കെ പറഞ്ഞ് ഒന്ന് നിലവിളിച്ചിട്ടും വീണ്ടും അതേ പാദങ്ങളിൽ തന്നെ ഇങ്ങനെ പൂച്ചക്കുട്ടിയെ വലിച്ചെറിയുന്ന കണക്കാ സ്നേഹം എന്നൊക്കെ ചിലർ പറയുന്ന കണക്കാ. നമ്മൾ എത്ര അറിഞ്ഞാലും പിന്നെ ഈ പൂച്ചക്കുട്ടി കാൽപാദങ്ങളിൽ വന്ന് വീഴുന്ന കണക്ക് വീണ്ടും അവിടുത്തെ സ്നേഹം ആ തൃപ്പാദങ്ങളിൽ വന്ന് വീണിട്ട് ഇങ്ങനെ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ കരങ്ങൾ എൻ്റെ ആത്മാവിനെ ഞാൻ അർപ്പിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് കുറെ അധികം കൊലപാതകങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഈ മനുഷ്യൻ ഒരു കാര്യം മനസ്സിലായി, ഇത് നിശ്ചയമായിട്ടും ദൈവം. കാരണം ഇയാൾ മനുഷ്യർക്ക് നിരക്കുന്നൊരു മനുഷ്യനല്ല, മനുഷ്യരുടെ ജനസിപ്പെടുത്താനായിട്ട് പറ്റാത്ത ഒരാളാണിത്. ഒന്ന് ഓർമ്മിച്ചു കൊള്ളണം, വലിയൊരു കുന്നിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ക്രിസ്തു ദൈവാംശമുള്ളവനാണെന്ന് ഭൂമിയോട് നോക്കി ആദ്യം വിളിച്ചു പറഞ്ഞത് അവൻ്റെ ശിഷ്യന്മാരൊന്നുമല്ല, മറിച്ച് അവനെ കൊന്നവനാണ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങൾ ഇങ്ങനെ വളരെ വ്യത്യസ്തമായിട്ട് നിങ്ങൾ ബിഹേവ് ചെയ്യുമ്പോൾ നിശ്ചയമായിട്ടും നമുക്ക് നിങ്ങളുടെ നമുക്ക് അവൻ്റെ കാലത്തിന് അവൻ്റെ വിശുദ്ധിയെക്കുറിച്ച് കൃത്യമായ ധാരണ കിട്ടുന്നു. ദോസ്റ്റോവ്സ്കിയുടെ ഒരു വായനയിൽ നിന്ന് ഒരു സംഭവം ഓർമ്മിക്കുകയാണ്. കാരമസോ ബ്രദേഴ്സിലാണ് കാതറിൻ എന്ന് പറഞ്ഞ ഒരു ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, വളരെ സുന്ദരിയായ ഒരു സ്ത്രീയാണ്. സ്വാഭാവികമായിട്ട് ഈ ഒരു സ്ത്രീക്ക് പിന്നിലായിട്ട് ഒത്തിരി പ്രലോഭനത്തിൻ്റെ ഒക്കെ ഒരു പഴയ കാലമാണ്. അപ്പം ആ ദിമിത്രി എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്, വിടനായ ഒരു മനുഷ്യനാണ്. അയാൾക്ക് ഇവൾ കാര്യമായ താല്പര്യമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എവിടെയൊക്കെ വെച്ച് ഈ മനുഷ്യനെ കാണുമ്പോൾ അയാൾ ഒഴിവാക്കാനോ അയാൾ നിന്ദിക്കാനോ ഒക്കെ ആയിട്ട് ഈ കാതറിൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു പ്രത്യേക കാലത്തിൽ ഒരു ദിവസത്തിൽ ഇവൾക്ക് വലിയൊരു കടം വരിക, കുറേ അധികം റൂബിളുകളുടെ കടം. തൽക്കാലം ഇവൾക്ക് കടം ചോദിക്കാനായിട്ട് ഈ നാട്ടിലൊരാൾ മാത്രമേ ഉള്ളൂ, ഈ പറഞ്ഞ വിടനെന്ന് കരുതപ്പെടുന്ന മനുഷ്യൻ. അപ്പം അയാളെ കാണാനായിട്ട് പോകുമ്പോൾ ഇവൾക്ക് ചില ആൻറ്റിസിപ്പേഷൻസ് ഉണ്ട്. ഒന്നെങ്കിൽ താൻ കാണിച്ചിട്ടുള്ള ആ ഒരു പ്രതികരണത്തിൻ്റെയൊക്കെ പേരിൽ ഇയാളിൽ നിന്ന് കഠിനമായ ചില ശകാരങ്ങളുണ്ടാവും, ഇവളെ വളരെ കൃത്യമായിട്ട് നിന്ദിച്ചേക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സങ്കല്പിക്കാവുന്നതാണെങ്കിൽ ഈ പ്രത്യേകമായ സാഹചര്യത്തെ അയാളുടെ പ്രിയങ്ങൾക്ക് വേണ്ടി ദുരുപയോഗപ്പെടുത്താം. ഇപ്പം ഏതെങ്കിലും ഒന്ന് ആണ് ഇവളുടെ മുമ്പിലുള്ള സാധ്യത, ഇയാൾക്കൊരു സാധ്യത. എന്നിട്ടോ ചെന്ന് ഇത് പറയുമ്പോൾ അയാൾക്ക് ആവപ്പാടുള്ള മുഴുവൻ അത് ഇവള് ചോദിച്ചതിനേക്കാൾ ഇത്തിരി കൂടുതലാണ്. അത് അയാളൊരു ഡിക്ഷണറിക്കകത്ത് വെച്ചിരിക്കുന്നതൊക്കെയാണ് കൃത്യമായിട്ട് ഡോസ്റ്റോവ്സ്കി എഴുതുന്നത്, ഫ്രഞ്ച് ഒരു ഡിക്ഷണറിക്കകത്താണ് വെച്ചിരിക്കുന്നത്. അയാൾ അതിനകത്ത് ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന പണോ അതിൽ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന പണോ അത് കൊണ്ടുവന്ന് ഇവൾക്ക് കൊടുത്തിട്ട് പിന്നീടുള്ള അയാളുടെ പ്രതികരണം ഇവൾ തീരെ പ്രതീക്ഷിക്കാത്തൊരു പ്രതികരണം. ഇവളെ നമസ്കരിച്ചു, തലകുനിച്ചിട്ട് പുറത്തേക്കുള്ള വാതിൽ കാണിച്ചു, പൊയ്ക്കൊള്ളുക. ഇത് ഈ സ്ത്രീ തീരെ പ്രതീക്ഷിക്കാത്ത, കുറഞ്ഞ പക്ഷെ ഒരു നിന്ദനമെങ്കിലും ഈ ഒരു നിന്നാവാക്ക് വചനമെങ്കിലും ഈ സ്ത്രീ ഇയാളെന്ന് പ്രതീക്ഷിച്ചതാണ്. പിന്നെ അവൾക്ക് ചെയ്യാവുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. എന്താണത്? നിലത്ത് കുനിഞ്ഞ് ഇവൻ്റെ കാൽപാദങ്ങളെ ചുംബിക്കുക, പിന്നെ കണ്ണു തുടച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോവുക. അടുത്ത മുഹൂർത്തം ആ പുസ്തകത്തിലെ മനോഹരമായ മുഹൂർത്തങ്ങളിൽ ദിമിത്രി അലൂഷ്യ എന്ന് പറയുന്നത് എൻ്റെ സഹോദരനോട് ചോദിക്കുകയാണ്, അലൂഷ്യ, ഈ സന്തോഷം കൊണ്ട് മനുഷ്യർക്ക് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ അത്തരമൊരു മുഹൂർത്തത്തിലാണ് ഞാൻ. ചിലപ്പോൾ നിങ്ങൾ ജീവിതത്തോട് പുലർത്തുന്ന ഡിഫറൻസാണ് നിങ്ങൾ ജീവിച്ചിരിക്കുന്നതിൻ്റെ, അർത്ഥപൂർണമായിട്ട് ജീവിച്ചിരിക്കുന്നതിൻ്റെ ആ ഒരു കൃത്യമായ അടയാളം പോലും ഒന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ്. ഔന്നത്യമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുള്ളതാണ് വിശുദ്ധിയുടെ മറ്റൊരു അടയാളം. കാരണം മറ്റേതോ ലോകത്തിനാണ് നിങ്ങൾ സറണ്ടർ ചെയ്ത് ജീവിക്കുക. ഗാന്ധിയുടെയൊക്കെ ജീവിതത്തെ മാറ്റിമറിച്ചത് ധർമ്മബോധത്തിലെ ഒരു വാക്കാണ്, ബുദ്ധവചസ്സ. എന്താണത്? ഔന്നത്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ആത്മാർപ്പണം ചെയ്യുക. പലപ്പോഴും എങ്കിലും നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒന്ന് പുനഃപരിശോധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഔന്നത്യമുള്ള കാര്യങ്ങളിൽ അർപ്പണം ചെയ്തുകൊണ്ടാണോ ജീവിതം ആരംഭിക്കുന്നത്? ഇങ്ങനെ വളരെ ചെറിയ മനുഷ്യരായിട്ട്, വളരെ കുറിയ മനുഷ്യരായിട്ടൊക്കെ നമ്മൾ ജീവിക്കുന്നുണ്ടോ? ഔന്നത്യമുള്ളത്. അതുകൊണ്ടൊക്കെയാണ് ബൈബിളിലൊക്കെ ക്രിസ്തു പറയും മിഴി ഉയർത്തി നോക്കുക. അതിനർത്ഥം കുറെ കൂടി ഇങ്ങനെ വിശാലമായ ലോകവുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുക, അല്ലെങ്കിൽ കുറെ കൂടി മീതെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുക. മലമുകളിലേക്കൊക്കെ ക്ഷണിച്ചുകൊണ്ടുള്ള ഒത്തിരി ടെസ്റ്റ് പാഠഭാഗങ്ങൾ ബൈബിളിലുള്ളതൊക്കെ അതിനു വേണ്ടിയാണ്. കുറെ കൂടി ഇങ്ങനെ ഔന്നത്യമുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കാനായിട്ട് മനസ്സിനെ പ്രേരിപ്പിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഒരു ചെറിയൊരു സൂചന വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടതുണ്ട്. വിശുദ്ധിയുമായി ബന്ധപ്പെട്ട ഒരു ക്ഷണത്തെ ഗൗരവമായിട്ട് എടുക്കുക. എപ്പോഴെങ്കിലും സ്വന്തം മനസ്സിലൂടെ പറയണം, ഇത് നല്ലതായിരിക്കുന്നതിനകത്തല്ല കാര്യം, ഹോളി ആയിരിക്കുന്നതിനകത്താണ് കാര്യം. ബി ഹോളി. അതുണ്ടാക്കിയെടുക്കാൻ പോകുന്ന വ്യത്യാസം ഭയങ്കരം. അതുകൊണ്ടൊക്കെയാണ് പഴയ നിയമത്തിൽ വളരെ കൃത്യമായിട്ട് ജോഷുവ പറയുന്നൊരു കാര്യമുണ്ട്, ഇന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുകയാണെങ്കിൽ നാളെ ഞാൻ നിങ്ങൾക്കിടയിൽ അത്ഭുതങ്ങൾ ചെയ്യും. അത്ഭുതങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ അഭൗമികമായ ചില സംഭവങ്ങളൊക്കെ ആയിട്ട് അധികം ഗണിക്കരുത്. ഈ ഭൗമികമായ കാര്യങ്ങൾക്കകത്ത് നിങ്ങൾ അനുഭവിക്കുന്ന തൃപ്തിയും പ്രസാദവും
അതിനകത്തുള്ള അഴകുമൊക്കെയാണ് ഈ പറയുന്ന അത്ഭുതത്തിന്റെ സൂചന. ഒരാളിങ്ങനെ നിർമ്മലനായിട്ടൊക്കെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ അയാളുടെ ലോകം പുതിയതായിട്ട് മാറും. ഇന്ന് നിങ്ങളെ തന്നെ വിശദീകരിക്കുമെങ്കിൽ നാളെ ഞാൻ നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ ചെയ്യും. ദൈവത്തിന്റെ ആ ഇരട്ടപ്പൗരത്വം സ്വീകരിച്ച് ജീവിക്കാനുള്ള ആ ക്ഷണം, ആ പോസിബിലിറ്റി ഗൗരവമായിട്ട് എടുക്കുക. നമ്മൾ എങ്ങനെ ആരംഭിച്ചാലും നമുക്ക് അവസാനിക്കാവുന്നൊരു വാക്ക് അതിലാണ്, വിശുദ്ധി എന്നുള്ള ചില വാക്കിനകത്ത്. എങ്ങനെയാണ് നമ്മളവരെ തിരിച്ചറിയുന്നത്? ഒത്തിരി സൂചനകളുണ്ടാവും. എന്നാലും അതിനകത്തുനിന്ന് രണ്ട് സൂചനകളാണ് ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ഒന്ന്, ട്രൈൻ ടു ബി ഡിഫറെൻറ്റ്, ഇത്തിരി വ്യത്യസ്തമായിട്ട്. എല്ലാവരും പ്രതികരിക്കുന്ന കണക്ക് നിങ്ങൾ പ്രതികരിച്ചാൽ പറ്റില്ല. എല്ലാവരും ഇടർന്ന കണക്ക് നിങ്ങൾ ഇടറിക്കൂടാ. എല്ലാവരും മനുഷ്യ ദുരുപയോഗപ്പെടുന്ന കണക്ക് നിങ്ങൾ മനുഷ്യ ദുരുപയോഗപ്പെടുത്തിക്കൂടാ. ഇങ്ങനെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് തങ്ങൾ വ്യത്യസ്തരാണ്, തങ്ങൾ വേറൊരു ജനസിൽപ്പെട്ടതാണ്, ബുദ്ധിസ്റ്റിൻ്റെയൊക്കെ ഭാഷയെ പറഞ്ഞാൽ ഞങ്ങൾ വേറെ മെറ്റൽ കൊണ്ട് ഉണ്ടാക്കിയതാണെന്നൊക്കെ തെളിയിക്കാനുള്ള ആ ഒരു ബാധ്യത ഈ വിശുദ്ധർക്കുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ട് ആ വ്യത്യസ്ത അവർ പുലർത്തുന്ന ഔന്നത്യമുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടത് ക്രിസ്തു പറയുന്ന കണക്ക് ഇങ്ങനെ മിഴി ഉയർത്തി നോക്കുക. കുറെ കൂടി ഉന്നതങ്ങളിലേക്ക് നോക്കിയവർക്ക് മാത്രമേ ഈ വ്യത്യസ്ത പുലർത്താൻ പറ്റൂ. അങ്ങനെയൊക്കെ കുറച്ച് ധാരണകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ തോന്നും നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിശുദ്ധരുടെ മധ്യേ. നിർഭാഗ്യവശാൽ നമ്മുടെ കാലത്ത് പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ല. വളരെ ഹോളിയായ മനുഷ്യരോടൊപ്പം നമ്മൾ ജീവിക്കണം. ഓട്ടോ ഓടിക്കുന്ന ആ ചെറുപ്പക്കാരനെ നോക്ക്. കടയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സാധനം വെച്ച് മറന്നിട്ട് സന്ധ്യയാകുമ്പോൾ അത് നിങ്ങളിവിടെ വെച്ച് മറന്നു പറഞ്ഞുകൊണ്ട് സൈക്കിൾ എടുത്തുകൊണ്ട് അത് പറഞ്ഞു തരുന്ന ഒരു മനുഷ്യനെ എടുക്കുക. വലയെറിയുമ്പോഴേക്ക് അതിനകത്തൊരു മീനെ, ഒരു പാമ്പ് കടിച്ചെന്നും പറഞ്ഞുകൊണ്ട് ആ മീനെ വീണ്ടും കടലിലേക്ക് ഇടുന്ന മുക്കുവിനെ എടുക്കുക. ഭൂമി നിറയെ ഇങ്ങനെ വിശുദ്ധരാ. കാരണം മനുഷ്യർ ദൈവത്തിന്റെ ഛായയിലും സദൃശ്യയിലും സൃഷ്ടിച്ചത് കൊണ്ട് അവരുടെ ഉള്ളിൽ ഈ വിശുദ്ധിയുമായി ബന്ധപ്പെട്ട ചില നിലപാടുകൾ എവിടെങ്കിലുമൊക്കെ വെച്ച് സംഭവിക്കും. നമ്മളത് കാണാതെ പോകുന്നുള്ളത് നമ്മുടെ ദുര്യോഗം. ബുദ്ധപാരമ്പര്യങ്ങളിൽ ഒരു കഥ പറഞ്ഞിട്ട് ഈ ഒരു രാത്രി വിചാരം അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരു മകൻ, ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ ദൈവാന്വേഷണത്തിലാണ്, അല്ലെങ്കിൽ ഗുരുവിനെ തേടി പോവുക. ഒരു ഗുരുവും അയാൾക്ക് ഇണങ്ങിയതായിട്ട് അയാൾക്ക് ഒരിക്കലും തോന്നുന്നില്ല. അങ്ങനെ യവനത്തിൽ യാത്ര പുറപ്പെട്ട ഈ മനുഷ്യൻ ഇപ്പോൾ അയാളുടെ മധ്യവയസ്സിലെത്തി. മധ്യവയസ്സിലെത്തുമ്പോൾ അവിടെ യാത്രയിലെല്ലാം ഇയാളുടെ വിഫലമാകുന്ന യാത്രകളാണ്. ഒടുവിലെത്തിയ ഗുരു ഇയാളോട് പറഞ്ഞു, നീ ഈ ഗുരുവിനെ തേടി പോകണ്ട, നിന്റെ ഗുരു നിന്നെ കണ്ടെത്തും. അപ്പോൾ ഈ മനുഷ്യൻ ചോദിച്ചു, എങ്ങനെയാണ് എൻ്റെ ഗുരുവിനെ തിരിച്ചറിയാൻ പോകുന്നത്? അത് ഒരൊറ്റ അടയാളമേ ഉണ്ടാവുകയുള്ളൂ, അയാളുടെ കാലിൽ ഒറ്റ ചെരുപ്പേ ഉണ്ടാവുകയുള്ളൂ, അതായിരിക്കും നിനക്കുള്ള അടയാളം. ഇങ്ങനെ ഈ ഒരു മധ്യവയസ്സിലെത്തിയ 40കളുടെ ആദ്യത്തിലെത്തിയ ഈ ചെറുപ്പക്കാരൻ 16-ാം വയസ്സ് വീട് വിട്ട് ഇറങ്ങിപ്പോയി. ഈ ചെറുപ്പക്കാരൻ വർഷങ്ങൾക്ക് ശേഷം തൻ്റെ വീട്ടിലേക്ക് വരിക. അമ്മ ഇങ്ങനെ എപ്പോഴും പാതി മയക്കത്തിലാണ് കിടന്നുറങ്ങുന്നത്. രാത്രി എപ്പോൾ വേണമെങ്കിലും ഇവൻ കയറി വന്നേക്കാം. വന്ന് പതുക്കെ കൊട്ടി അത് അവൻ തന്നെ ആയിരിക്കും എന്നൊക്കെ ഓർത്തിട്ട് അമ്മ ഇങ്ങനെ പുറത്തേക്ക് കുതിക്കുമ്പോൾ ആ 2 ചെരുപ്പുകളിലൊന്ന് ഈ വാതിൽപ്പടി തട്ടിത്തെറിച്ചു പോയി. പിന്നെ അമ്മ ഉമ്മറത്ത് വന്നപ്പോൾ വാതിൽ തുറന്നപ്പോൾ മകനത് ശ്രദ്ധിച്ചു. തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈ വൃദ്ധയുടെ കാലിൽ ഒറ്റ ചെരുപ്പേ ഉള്ളൂ. ഈ ജീവിതം മുഴുവൻ അലഞ്ഞ് ഗുരുക്കന്മാരെ അന്വേഷിച്ച് പ്രകാശമുള്ളവരൊക്കെ അന്വേഷിച്ചിട്ട് ഒടുവിൽ ഇപ്പം അവന് മനസ്സിലാകുന്നുണ്ട്, ഇത്രയും കാലം തന്നെ ചങ്കോട് ചേർത്തിരുന്ന ഈ വൃദ്ധയാണ് ഭൂമിയിലേക്ക് വെച്ച് ഏറ്റവും പ്രകാശമുള്ള ഒരാൾ. അപ്പോൾ കുറച്ചൊക്കെ അലച്ചിലുകൾക്ക് ശേഷം എല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ കൃത്യമായ വിശുദ്ധരോടൊപ്പമാണ്. അവർക്ക് പ്രണാമം. ജീവിതം പ്രഭാമയം സന്നിധാനം തമോന്മുഖം. ജീവിതം പ്രഭാമയം സന്നിധാനം.